ഏറ്റവും പുതിയ അപ്ഡേറ്റുകൾ വളരെ വേഗത്തിൽ കാണുന്നതിന് ഇപ്പോൾ തന്നെ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത ശേഷം വരുന്ന ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക. ഹായ് എവരിബഡി, ബിഫോർ മീഡിയയിലേക്ക് സ്വാഗതം. ബിഫോർ മീഡിയയിലൂടെ ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത് ആ ജിപ്സിയുടെ കുറച്ച് വർക്കും ലോറിയിൽ ഫ്രണ്ട് ഗ്ലാസ് ഫിറ്റ് ചെയ്യുന്ന ഒരു വർക്കുമാണ്. അപ്പോൾ ആ ജിപ്സിയുടെ ഗ്ലാസ് ഇടുന്ന വീഡിയോ എടുത്ത് കാണിക്കാൻ പറ്റിയില്ല, അതിന് പകരമാണ് അപ്പം ലോറിയുടെ ഫ്രണ്ട് ഗ്ലാസ് ഇടുന്ന വീഡിയോ കാണിക്കുന്നത്. അപ്പോൾ അതെല്ലാവരും കാണുക.